തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റ മണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി തിരുവോണപ്പുലരിതൻ തിരുമുൾ കാഴ്ച വാങ്ങാൻ തിരുമുറ്റ മണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി നമസ്കാരം. ഓണം മലയാളിയുടെ പ്രതീക്ഷയും ഓർമ്മയുമാണ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കാലം. ഓണവരവ് അറിയിച്ചുകൊണ്ട് പൂവിളിയും പൂക്കളവും മാവേലി മന്നനും ഗൃഹാതുരത്വ സ്മൃതികൾ ഉണർത്തിക്കൊണ്ട് ചിങ്ങം പിറന്നു. ഇന്ന് ഉത്രാടം, ഒന്നാം ഓണം. മലയാളിക്ക് തിരുവോണത്തെ വരവേൽക്കാനുള്ള തിരക്കിൻ്റെ നാൾ. ഉത്രാടപ്പാച്ചിൽ എന്ന ചൊല്ല് തന്നെ ഈ ദിവസത്തെ തിരക്കിനെ സൂചിപ്പിക്കുന്നതാണ്. ഓണക്കോടിക്കും സദ്യവട്ടങ്ങൾക്കുമുള്ള ഓട്ടത്തിലാണ് ഇന്നേ ദിവസം കേരളക്കര. ഇതിന് ഗ്രാമനഗര ഭേദമില്ല. അതിനാൽ തന്നെ വ്യാപാര സ്ഥാപനങ്ങളിൽ വൻ തിരക്കായിരിക്കും. പ്രത്യേകിച്ച് തുണിക്കടകളിലും പച്ചക്കറി കടകളിലും തിരക്ക് നിയന്ത്രണാതീതമായിരിക്കും. കാർഷിക രംഗത്തെ കൂടിച്ചേരൽ എന്ന സങ്കല്പത്തിൽ നിന്ന് ഓണം മാറിയെങ്കിലും ഒന്നാം ഓണം കൂടിയായ ഉത്രാടദിനം ആവേശത്തിൻ്റെ ദിനം തന്നെയാണ്. വിളവെടുക്കാൻ ഇന്ന് കൃഷിയിടങ്ങളില്ലെങ്കിലും ഉള്ളതുകൊണ്ട് ആഘോഷിക്കുകയാണ് മലയാളി. കാണം വിറ്റും ഓണം ഉണ്ണണം എന്നാണല്ലോ പഴമൊഴി. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും തിരക്കോട് തിരക്ക്. പണ്ട് നാട്ടിൻപുറങ്ങളിലെ കവലകളിൽ ഉത്രാടപ്പാച്ചിൽ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. എന്നാൽ നാട് നഗരമായി മാറിയപ്പോൾ ഉത്രാടപ്പാച്ചിലിൻ്റെ മുഖച്ഛായയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. ഈ ആധുനിക യുഗത്തിൽ എല്ലാ മേഖലകളിലും ആഘോഷത്തിന് അല്പം ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നത് വാസ്തവം തന്നെ. എന്നിരുന്നാലും വിലക്കയറ്റം കുതിക്കുന്ന ഉത്രാടപ്പാച്ചിലിൽ വില കൂടുതലാണെന്ന് പറഞ്ഞ് ആളുകൾ ഒന്നും വാങ്ങാതെ ഇരിക്കാറില്ല. കാരണം ഓണം ജാതിമതഭേദമന്യേ ഒരു ആഘോഷം തന്നെയാണല്ലോ. 2 വർഷക്കാലമായി ഓണം കോവിഡ് എന്ന മഹാമാരിക്കിടയിലൂടെയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ പരസ്പരമുള്ള ഒത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും ഇത് വിലങ്ങുതടിയായി നിൽക്കുന്നു. അകലങ്ങളിലാണെങ്കിലും മനസ്സുകൊണ്ട് ഓണം ആഘോഷിക്കാനുള്ള സന്ദേശമാണ് ഈ കോവിഡ് കാലം നമുക്ക് നൽകുന്നത്. മഹാമാരിക്കാലം ജീവിതത്തിൻ്റെയും ആഘോഷങ്ങളുടെയും നിറം കെടുത്തിയെങ്കിലും ഏത് പ്രതിസന്ധിയിലകപ്പെട്ടാലും അതിജീവനത്തിൻ്റെ പ്രതീക്ഷയുടെ പല നിറപ്പൂക്കൾ കൊണ്ട് മലയാളികൾ ഓണത്തെ വരവേൽക്കുക തന്നെ ചെയ്യും. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.